അടച്ചോനെ തലയിട്ടൊക്കെ ഉണ്ടല്ലോ റബ്ബേ. ആരപ്പായിരിക്കണ്? സാബിറല്ലേ? സാബിറ, എന്താ ഇവിടെ വന്നിരിക്കണടി? ആ താത്ത ഒന്നല്ലേ, നോക്ക് എന്താന്ന് അറിയില്ല, അന്നെ തല ചുറ്റുക. അടിച്ചോരിനി ഞാന്. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിരുന്നതാ. തല ഇറ്റിയേ? എന്നാ ഔത്ത് പോയിട്ട് ഒന്ന് കിടന്നു നോക്കാ. ഇവിടെ ഇങ്ങനെ ഇരിക്കണേക്കായി നല്ലത് ഔത്ത് പോയി കിടക്കണല്ലേ. എന്താ എന്റെ അമ്മായിമല്ലേ ഈ മിറ്റൊന്ന് അടിച്ചോരാന്? ഈ പത്തും തേഞ്ഞിരിക്കണ ഇജാണിപ്പോ ഈ അടിച്ചോരുന്നതൊക്കെ. ഇതാണ് പോയി കണക്കൊന്ന് 4 ദിവസം എന്റെ പേരയെ പോയി നിന്നൂടെ? ഇവിടെ ഇങ്ങനെ നിന്ന് ഇറങ്ങറാവണേക്കായി നല്ലതല്ലേ. ഞാൻ എങ്ങനെ പോണ്? ഇവിടെ ഇമ്മ ഒറ്റക്കാണ്. നാട്ടിക്ക് എന്നോട് പോണ്ടാന്ന് പറഞ്ഞിക്കാണേ. ഇമ്മ ഇവിടെ ഒറ്റക്കല്ലേ. എന്തോ ഒറ്റക്ക്? ഇജ് ഇവിടെ വരുന്നതിന്റെ മുന്നേ എന്റെ അമ്മായിമ്മ ഒറ്റക്ക് തന്നെ ഇനിയില്ലേ. ഇജ് പെണ്ണ അവിടെ പോയിട്ട് ലേസം നേരം പോയി കേറുന്നില്ലെങ്കിൽ തുള്ളി കഞ്ഞിയുടെ വെള്ളം എന്തേലും എടുത്ത് കുടിച്ചോ. ആരപ്പോ അവിടുന്ന് വർത്താനം പറയണത്? ജമീലാണല്ലോ. ജമീല, അല്ല എന്താ ഇങ്ങണ്ട് ഈ രാവിലെ തന്നെ ഒരു ഇറക്കമൊക്കെ? ആ, ഞാനേ പറമ്പക്ക് വന്നതേനെ. തേങ്ങ എന്തേലും ഉണ്ടോന്ന്. ഇന്നലെ ഇപ്പൊ കാറ്റും മഴയൊക്കെ ഉണ്ടായതല്ലേ, ഒന്ന് കിട്ടീക്കണ്. അപ്പൊ അതേറ്റിട്ട് പോകുമ്പോഴാണ് സാബിറാനെ കണ്ടത് ഞാന്. എന്താ ഇവളവിടെ ഇരിക്കണ്? എന്താ സാബിറച്ച് അവിടെ ഇരിക്കണ്? ആ, ഓൾക്ക് തലയിട്ടുണ്ട് എന്ന് പറഞ്ഞേ. അപ്പൊ ഞാനത് ചോദിച്ചറിയുന്നു. ആ, തലയിറ്റീറ്റാ. ഞാൻ ഓളോട് പറഞ്ഞതാണ് പണിയോളൊന്നും എടുക്കണ്ടെന്നുള്ളത്. ഓള് കേക്കാതാണ് പോണതാ. ഞാൻ പറഞ്ഞു കുഞ്ഞുമൂനെ അങ്ങോട്ട് വിളിക്കാം, നമ്മക്ക് 2 ദിവസം ഓള് ഇവിടെ വന്ന് നിന്നോളൂ, ഓള് എടുത്തോളുന്നു. അപ്പൊ ഇവൾക്ക് പറ്റണ്ടേ? ഓളെ കൊണ്ടൊന്നും പണിയൊന്നും എടുപ്പിക്കണ്ട, ഞാൻ ചെയ്തോണ്ട് എന്ന് പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. ക്ഷീണാണെന്നുണ്ടെങ്കിൽ ഔത്ത് വന്നിരുന്നാ പോരെ. ഈ ആൾക്കാർ കാണാൻ വേണ്ടിട്ട് ഇവിടെ ഒക്കെ വന്നിരിക്കണം. എന്നിട്ട് ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുക. ഞാൻ പണിയെടുപ്പിക്കാണ് എന്നല്ലപ്പോ ആൾക്കാർ വിചാരിക്കുള്ളൂ. ആ, അത് ശരിയാണല്ലോ. ഒക്കെ അറിയാലോ നിങ്ങള് ഒരാളെ കൊണ്ട് പണിയൊന്നും എടുപ്പിച്ചൂല എന്നുള്ളത് ഇപ്പൊ അമ്മക്ക് അറിയുന്ന കാര്യാണ്. നല്ല മഴയും വരുന്നുണ്ട്. മഴ ഇങ്ങനെ തുള്ളിടുന്നുണ്ട്. തിരുമ്പാനാണെങ്കിൽ ഒരു ചൂടുണ്ടേനു. എങ്ങനെയാ ഇപ്പൊ ഞാനത് തിരുമ്പാന്ന് ആലോചിച്ചിട്ട്